ഹലോ ഫ്രണ്ട്സ്, ഇതെൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. എൻ്റെ പേര് അഭിനവ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചില കൂട്ടുകാർക്ക് റൂം കാർഡ് ഇടാൻ അറിയാത്തവരായി അധികമൊന്നുമില്ല, കുറച്ച് പേരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഹലോ ഫ്രണ്ട്സ്, ഇറ്റ്സ് മീ Abhinav, welcome to my channel Spy Waiting. Because it's time to go beast mode. അപ്പോൾ ഫ്രണ്ട്സ്, പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോയിലൊക്കെ അങ്ങ് പോയേക്കാം. അപ്പം അവിടെ ഒരു കസ്റ്റം എന്ന് പറയുന്ന ഓരോ ഓപ്ഷൻ ഉണ്ട്, അതിനകത്ത് അമർത്തണം. ഞാനത് അമർത്താൻ ചെന്നപ്പോഴത്തേക്കും അത് ട്രെയിനിങ്ങിനകത്ത് തൊട്ടടുത്ത് കിടക്കുന്ന ട്രെയിനിങ്ങിനകത്ത് തട്ടി പുറത്ത് വന്നു ഗൈസ്. അപ്പോഴത്തെ നമുക്ക് ഇവിടെ കസ്റ്റം എന്ന് കൊടുത്തേക്കുന്നതിനകത്ത് ഞെക്കണം, എന്നിട്ട് ക്രിയേറ്റ് കൊടുക്കണം. ക്രിയേറ്റ് കൊടുത്താൽ നമ്മൾ എൻ്റെ ഇപ്പോൾ റൂം കാർഡൊന്നുമില്ല, ക്രിയേറ്റ് കൊടുക്കണം. നമ്മളിപ്പം ക്രിയേറ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിനുശേഷം ഇവിടെ ക്ലാസ് കോഡ് വേണോ, ബാറ്ററി ലെവൽ വേണോ, ഏത് വേണോ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. എന്നിട്ട് അതിൻ്റെ തൊട്ടു മേളിൽ എൻ്റർ ദ പാസ്വേഡ് എന്ന് കൊടുത്തിട്ടുണ്ട്. അന്നേരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള 1, 2, 3 അക്കങ്ങൾ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഗെയിം എന്ന് പറയുന്നത് എടുത്തിട്ട് നമുക്ക് അവിടെ റൗണ്ട്സ് എത്ര വേണമെന്നുണ്ട്. പിന്നെ നമുക്ക് 11, 17, 13 വരെയുള്ള റൗണ്ട്സ് ഉണ്ട്. പിന്നെ എച്ച് പി 200 വേണോ, 500 വേണോ, 50 വേണോ, 1 വേണോ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ മൂവ്മെൻറ്റ് സ്പീഡ് 100 ഉണ്ട്, 100, 50, 125 അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കോയിന് ഡിഫീറ്റ് കോയിൻ എന്നാണ് കൊടുത്തേക്കുന്നത്. അതിനകത്ത് നമുക്ക് കോയിന് കിട്ടാനുള്ള ഇതുണ്ട്. പിന്നെ ഇ പി ഉണ്ട്, ഇ പി 200 ഉണ്ട്, 500 ഉണ്ട്. ഇവിടെ ജമ്പ് ഹൈറ്റ് ഉണ്ട്, ജമ്പ് ഹൈറ്റ് 100 ഉണ്ട്, 200 ഉണ്ട്. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, തൊട്ടടുത്ത് ലിമിറ്റഡ് ആമോ കൊടുപ്പുണ്ട്. അതിനകത്ത് എസ് കൊടുക്കരുത്, നോ കൊടുക്കണം. കാരണം നമുക്ക് കുറേ ഗ്ലൂ വാൾ ഇടാനും കുറേ തോക്കിൻ്റെ ബുള്ളറ്റ് പോകാതിരിക്കാനും ആണ് അത്. പിന്നെ ക്യാരക്ടർ സ്കില്ല് നിങ്ങളുടെ ക്യാരക്ടറിൻ്റെ ഏത് സ്കില്ല് വേണോ അത് വേണോ, അതോ ക്യാരക്ടറിൻ്റെ സ്കില്ല് വേണ്ടേ, അത് നിങ്ങളുടെ ഇഷ്ടം. അതിനുശേഷം നമ്മളിവിടെ എല്ലാം നോക്കി. പിന്നെ നമ്മുടെ ഇത് വലിയ ഇതൊന്നുമില്ല. പിന്നെ നമ്മൾ കൺഫേം കൊടുത്തിട്ട് നിങ്ങൾ ഒരിക്കലും ഇൻഡിവിജ്വലിനകത്ത് ഞെക്കില്ല, നിങ്ങളുടെ റൂം കാർഡ് പോകുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. സീൻ ഔട്ട്, ബൈ ബൈ.